എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല കിടുക്കാച്ചി മുട്ട റോസ്റ്റാണ്. ഇത് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് വെറും 5 മിനിറ്റിലാണ്. അതും നമ്മൾ കുക്കറിലാണ് നമ്മുടെ പാചകം. അപ്പോൾ എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്ന വിധമെന്ന് നോക്കി വന്നാലോ. മുട്ട റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലിപ്പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് എണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം ഓരോ മുട്ടയും ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ മുട്ടയുടെ വെള്ളയൊക്കെ ഒന്ന് പടർന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ഇഡ്ഡലിപ്പാത്രത്തിന് കുഴിവ് കുറച്ച് കുറവാണ്. ഇനി നമുക്ക് ഒന്ന് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാം. മുട്ട വേവിക്കാനായിട്ട് അപ്പുറത്തടപ്പിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഞാനൊരു കുക്കർ അടപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള ഒന്നും വഴറ്റുന്നില്ല, സമയം ഒട്ടും കളയൊന്നുമില്ല. കുക്കറിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം 4 സവാള ഇതേപോലെ കട്ട് ചെയ്തത് നമുക്കിതിനകത്തേക്ക് ചേർക്കാം. ഇനി നമുക്കിത് 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയിലേക്ക് 3 പച്ചമുളക് കൂടെ ചേർക്കാം. ഇനി നമുക്ക് സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് മൂടി വെച്ച് 2 വിസിൽ അടുപ്പിക്കാം. ഇനി നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഒന്ന് നനച്ചെടുക്കാം. 2 വിസിലിനുള്ളിൽ തന്നെ സവാള നല്ലതായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള ഗ്രേവി റെഡിയാക്കാം. ഇനി നമുക്ക് മുട്ടക്കറിയുടെ ഗ്രേവി റെഡിയാക്കാം. ഇതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് 1 സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നനച്ച് വെച്ചിട്ടുള്ള കാശ്മീരി മുളക് ഇതിനകത്തേക്ക് ചേർക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് 1 സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർക്കാം. ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള സവാള കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. സവാള കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല തിക്ക് ഗ്രേവിയാണ്. നല്ലവണ്ണം തിളയ്ക്കുന്ന മുട്ടക്കറിയിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കാം. ഒരു നുള്ളു പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തിട്ട് ഒന്ന് നല്ലവണ്ണം മുട്ടയൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി നല്ലവണ്ണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. സോസൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് നല്ല കളർഫുള്ളാണ് നമ്മുടെ മുട്ടക്കറി. ഇനി നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കിടുക്കാച്ചി മുട്ട റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കണം. ഇതേപോലുള്ള ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെയും കാണാം.